Hi friends, welcome to Prati's Kitchen, a one-stop place for easy and yummy recipes. Please do like and subscribe. ഹലോ ഓൾ, ഇന്ന് നമുക്കൊരു ചിക്കൻ ഗീ റോസ്റ്റ് ഉണ്ടാക്കാം. ഇതൊരു മാംഗ്ലൂർ സ്റ്റൈൽ റെസിപ്പിയാണ്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഞാൻ എല്ലാ പൗഡറാണല്ലോ യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ ഈ പൗഡറുകളെല്ലാം വാങ്ങുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്നാണ്. അമ്മച്ചീസ് മസാല പൊടി. യു ഷുഡ് ട്രൈ ഇറ്റ്. ഇറ്റ്സ് സോ ഗുഡ് ആൻഡ് ഹോം മെയ്ഡ്. സോ ചിക്കൻ ഗീ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 സ്പൂൺ ഗീ ഒരു പാനിൽ ഒഴിച്ചിട്ട് നല്ലവണ്ണം ചൂടാക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണാണ് ഒരു സ്പൂൺ ജീര പൊടിയിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളൊരു 2 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടതിന് ശേഷം അതിനെ ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് ആ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കണം. അത് നല്ലോണം ഒന്ന് പച്ചമണം പോയിട്ടൊരു നല്ല സ്മെല്ല് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 2.5 to 3 സ്പൂൺസ് ഓഫ് കൊറിയാൻഡർ പൗഡർ ആഡ് ചെയ്യാൻ. നമുക്ക് കൊറിയാൻഡർ പൗഡർ ആഡ് ചെയ്യുമ്പോൾ അത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ നല്ല ശ്രദ്ധിക്കണം. ഒരു 3 സ്പൂൺ കൊറിയാൻഡർ പൗഡർ ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 സ്പൂണോളം മുളക് പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ആഡ് ചെയ്തതിന് ശേഷം അത് നല്ലോണം ഇളക്കിയിട്ട് ആ മസാലേൻ്റെ പച്ചമണമെല്ലാം പോകുന്ന വരെ നല്ലോണം ഇളക്കിയെടുക്കണം. ആ ഒരു നല്ല മസാലാസ് എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു നല്ല സ്മെല്ല് വരാൻ തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ടൊമാറ്റോ പ്യൂരി ആഡ് ചെയ്യാം. ഞാൻ 4 ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അതിനെ പ്യൂരി ചെയ്തിട്ട് അത് ആഡ് ചെയ്യാം. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് നല്ലോണം ഇളക്കിയിട്ട് ആ ഗീ തെളിഞ്ഞ് വരുന്ന വരെ അതിന് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പം നമുക്ക് കാണാം ഗീ എല്ലാം നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഗീ തെളിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്യാം. ഞാൻ ചിക്കന് കുറച്ച് മഞ്ഞളും ഒരു ഇത്തിരി ഉപ്പും ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചിക്കൻ ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിനെ ഒന്ന് നല്ലോണം ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഗരം മസാല പൗഡർ ആഡ് ചെയ്യാം. ഗരം മസാല പൗഡർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഒരു മിനിറ്റ് തിളയ്ക്കാൻ വിട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ പെപ്പർ പൗഡറും ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പം ഞാനതിലൊരു 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടം പോലെ ഇടാം. അതിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ ചിക്കനിൽ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കതിനെ ഒരു 10 to 15 മിനിറ്റ് ഒന്ന് താഴ്ന്ന തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. സിമ്മാക്കിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ ഒന്ന് അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഇപ്പം നമ്മൾ അതിലേക്ക് ഒരു 2 സ്പൂൺ ലൈം ജ്യൂസ് ആഡ് ചെയ്യുന്നുണ്ട്. 2 സ്പൂൺ ലൈം ജ്യൂസ് ആഡ് ചെയ്തതിന് ശേഷം അതൊന്ന് തിളയ്ക്കാൻ വിട്ടതിന് ശേഷം അതിലേക്ക് നമ്മുടെ കറി ലീവ്സ് ആൻഡ് കൊറിയാൻഡർ ലീവ്സ് ഞാൻ ഫൈനലി ചോപ്പ് ചെയ്തതാണ്. അത് കറി ലീവ്സും കൊറിയാൻഡർ ലീവ്സും ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫ്ലേവേഴ്സിനെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഫ്ലേവേഴ്സ് എല്ലാം നല്ലോണം ബാലൻസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഷുഗർ ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിനെ വീണ്ടും ഒരു 10 മിനിറ്റ്സ് ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആൻഡ് യമ്മി ചിക്കൻ ഗീ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ചിക്കൻ്റെ കൂടെയും ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ഈവൻ ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ നല്ലതാണ്. എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണിത്. നിങ്ങളും ട്രൈ ചെയ്യാം. ആൻഡ് ഇറ്റ്സ് വെരി യമ്മി ആൻഡ് ഡെലീഷ്യസ്. ഡു ട്രൈ ആൻഡ് പ്ലീസ് ഡു ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. Thank you.